കൃഷ്ണ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനി നമാചാര്യ പാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമകാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇരുനാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. വാഞ്ചാകൽപതരൂപേശ കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 11ാമത്തെ മന്ത്രമാണ് എത്തിയത്. 9ാമത്തെ മുതൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പറയാം. എന്താണ് 9ാമത്തെ മന്ത്രം എന്ന് മനസ്സിലായിട്ടുണ്ടോ എല്ലാവർക്കും? എന്താണ് നമ്മൾ 9ാമത്തെ മന്ത്രം മുതൽ വിദ്യ അവിദ്യ എന്നുള്ളതിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. 9ഉം 10ഉം ശ്ലോകങ്ങൾ മന്ത്രയില് നമ്മൾ അതാണ് പഠിച്ചത്. എന്താ പഠിച്ചത്? 9ാമത്തേല് അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. വിദ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു അല്ലെ. അജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജ്ഞാനം ഇല്ലാതിരിക്കുന്നതാണ് അജ്ഞാനം അല്ലെ. നമ്മളെ ഈ ശരീരബോധത്തിൽ ഇരിക്കുന്നതാണ് അജ്ഞാനം എന്ന് പറയുന്നത്. കാമ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാര് വീണ്ടും വീണ്ടും മോശമായ അവസ്ഥയിലേക്ക് നിപതിക്കുന്നു എന്ന് നമ്മള് ഭഗവത്ഗീതയിലും കണ്ടിട്ടുണ്ട്. 10ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നു, അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്ന് വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അവിടെ 18 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. ജ്ഞാനം വളർത്തിയെടുക്കാനുള്ള 18 കാര്യങ്ങള് നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ 18 കാര്യങ്ങളല്ലാത്ത എല്ലാം എന്താണ്? അജ്ഞാനമാണെന്ന് പറഞ്ഞു അല്ലെ. അത് മാത്രം, ആ 18 കാര്യങ്ങൾ മാത്രമാണ് ജ്ഞാനം വളർത്തിയെടുക്കാനുള്ള വഴി. ആ ജ്ഞാനത്തിലൂടെ, ജ്ഞാനാർജനത്തിനുള്ള പ്രവൃത്തിയിലൂടെ നമുക്ക് ഒരു റിസൾട്ടാണ് കിട്ടുന്നത്. അതല്ലാതെ ഉള്ളത് ജ്ഞാനമാണ്. ആ അജ്ഞാനത്തിലൂടെ നമുക്ക് മറ്റൊരു റിസൾട്ടാണ് കിട്ടുന്നത് എന്ന് നമ്മൾ കണ്ടു. അപ്പോ ധീരന്മാരായിട്ടുള്ള ആളുകളാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് വേണം നമ്മളെ ജ്ഞാനം സ്വീകരിക്കാനെന്നും നമ്മൾ കണ്ടു അല്ലെ. ഇനി 11ാമത്തെ മന്ത്രമാണ് നമ്മൾ നോക്കുന്നത്. വിദ്യാം ചായ തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. എല്ലാവർക്കും ചൊല്ലാം. വിദ്യാം ച യസ് തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം കേൾക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല അല്ലെ. വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് വിദ്യയാണ് അല്ലെ. അവിദ്യ, ഇത് അവിദ്യയാണ്. ആദ്യത്തേത് വിദ്യയാണെങ്കിൽ രണ്ടാമത്തേത് അവിദ്യയാണ്. പിന്നെ എന്താണ് ഇവിടെ കാണിക്കുന്ന? അവിദ്യയാ മൃത്യും തീർത്ത. അവിദ്യ എന്താണ് നമുക്ക് തരാ? മൃത്യു ആണ് തരുന്നത് അല്ലെ. വിദ്യയാ അമൃതമശ്നുതേ അല്ലെ. വിദ്യയാ അമൃതം നേടുന്നു. അമൃതം എന്ന് പറഞ്ഞ എന്താണ്? മരണമില്ലാത്ത അവസ്ഥ അല്ലെ. അപ്പൊ നോക്കാം നമുക്ക് ഇതിന്റെ വിവർത്തനം എന്താണ്. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാകൂ. അപ്പൊ അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ, അതായത് നമുക്കിപ്പോ ജ്ഞാനം മാത്രം കിട്ടി, അജ്ഞാനം കൊണ്ട് എന്താണെന്ന് അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വീണ് പോകും അല്ലെ. അപ്പൊ നമുക്ക് ശരിക്കും രണ്ടും അറിയണം. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ
ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവും. അപ്പോ ജനന മരണ ചക്രം ഇല്ലാതിരിക്കുന്നത് ഏത് അവസ്ഥയിലാണ്? നമുക്ക് അതീന്ദ്രിയമായ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല അവിടെ? മൃത്യുവില്ല അല്ലെ? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്റെ ധാമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്, ഒരിക്കലും തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പലയിടത്തായിട്ട് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഭഗവാൻ പറഞ്ഞു, എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകേണ്ട ആവശ്യമില്ല. ബാക്കി എവിടെ പോയാലും എന്താണ്, ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. ഏത് ദേവന്മാരുടെ ധാമിൽ പോയാലും, അതായത് ഇപ്പൊ ബ്രഹ്മാവിനെ ആരാധിച്ച് ബ്രഹ്മലോകത്ത് പോയാലും എന്താണ്, ബ്രഹ്മാവിന്റെ ഒരു കാലഘട്ടം വരെ നമുക്ക് അവിടെ നിൽക്കാം, അല്ലെങ്കിൽ നമ്മുടെ പുണ്യം തീരുന്നവരെ നമുക്ക് അവിടെ നിൽക്കാം. അത്രയും നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീണ്ടും വരണം. പക്ഷെ ഭഗവാന്റെ ധാമിലേക്ക് പോയി കഴിഞ്ഞാൽ, ഭഗവാന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പോഴാണ് നമുക്ക് അമൃതത്വം എന്ന് പറയുന്ന ഒരു അവസ്ഥ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഭാവാർത്ഥം ആരൊക്കെയാ വായിക്കുന്നേ? ഹരേ കൃഷ്ണ. പ്രേമ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെട്ടതു മുതൽ ഓരോരുത്തരും ശാശ്വത ജീവിതം നേടുന്നതിനായി പരിശ്രമിക്കുന്നു. എന്നാൽ ആർക്കും തന്നെ മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമാണ് പ്രകൃതി നിയമങ്ങൾ. ആരും തന്നെ രോഗിയോ വൃദ്ധനോ ആകുവാനോ മരിക്കാനോ ആശിക്കുന്നില്ല. ഭൗതിക പുരോഗതി കൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ശാസ്ത്ര പുരോഗതിക്ക് മരണത്തിന്റെ വേഗത കൂട്ടുന്ന അണ്വായുധങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയും. എന്നാൽ വാർദ്ധക്യം, രോഗം, മരണം എന്നിവയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ അതിനെ കണ്ടുപിടിക്കാൻ കഴിയില്ല. പുരാണങ്ങൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരാണങ്ങളിൽ നിന്നും നാം ഹിരണ്യകശിപു എന്ന അസുര രാജാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഭൗതിക നേട്ടങ്ങളുടെയും അജ്ഞതയുടെയും ബലത്തിൽ ഈ അസുരൻ മരണത്തെ കീഴടക്കാനായി കഠിന തപസ്സു ചെയ്തു. അദ്ദേഹത്തിന്റെ നിഗൂഢ ശക്തികളാൽ എല്ലാ ഗ്രഹവ്യൂഹങ്ങളിലും അധിവസിക്കുന്നവർ അസ്വസ്ഥരായി. അയാൾ പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അമരനാകാനുള്ള അഥവാ മരിക്കാതിരിക്കുവാനുള്ള വരം ആവശ്യപ്പെട്ടു. അപ്പോൾ പ്രപഞ്ച സൃഷ്ടാവായ തനിക്കുൾപ്പെടെ മരണമുണ്ടെന്നും അതിനാൽ ഈ വരം നൽകാൻ കഴിയില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. ഭഗവത്ഗീത 8:17 പ്രസ്താവിക്കുന്നതനുസരിച്ച് ബ്രഹ്മാവ് വളരെ നീണ്ട കാലം ജീവിക്കുന്നു. ഇത് അദ്ദേഹം അമരനാണെന്ന് അർത്ഥമാക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ എന്താ പറയണേ? ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെട്ടത് മുതൽ ഓരോരുത്തരും ശാശ്വത ജീവിതം നേടുന്നതിനായി പരിശ്രമിക്കുന്നു അല്ലെ? നമുക്കറിയാം, ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ ഇവരൊക്കെ അമരത്വം കിട്ടാൻ, നമ്മുടെ രാവണൻ അതുപോലെ കുംഭകർണൻ എന്താണ് കുംഭകർണൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്? എല്ലാവരും അമരത്വമാണ് ആഗ്രഹിച്ചത് അല്ലെ? ദേവന്മാരുടെ നാശമോ അങ്ങനെ എന്തോ അല്ലേ? നിർദേവത്വമാണ് പ്രാർത്ഥിച്ചത് അല്ലെ കുംഭകർണൻ. അപ്പോ എല്ലാവരും എന്താ ആഗ്രഹിക്കുന്നത്? മരിക്കാൻ ഇഷ്ടമല്ല ആർക്കും. കൂടുതൽ കാലം ഇവിടെ സുഖമായിട്ട് ജീവിക്കാനുള്ള അവസ്ഥയാണ് എല്ലാവരും പരിശ്രമിക്കുന്നത്. അത് ഉണ്ടാക്കാനാണ് എല്ലാവരും ഇവിടെ ശ്രമിക്കുന്നത്. പക്ഷെ ഈ ലോകം എന്താണ്? ഇത് മൃത്യു ലോകമാണ് അല്ലെ? നമുക്ക് മരണം നിശ്ചയമായുള്ള ഒരു ലോകമാണ്. മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമാണ് പ്രകൃതി നിയമങ്ങൾ. ആരും തന്നെ രോഗിയോ വൃദ്ധനോ ആകുവാനോ മരിക്കുവാനോ ആശിക്കുന്നില്ല. എല്ലാവർക്കും എത്ര വയസ്സായാലും എന്താണ് പരാതി? എന്താണ്? എനിക്ക് അതിന് പറ്റുന്നില്ല അല്ലെ, അത് കാഴ്ചയില്ല, അല്ലെങ്കിൽ എനിക്ക് അതിന് നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്തെങ്കിലും മരുന്ന് കഴിച്ചാൽ എനിക്ക് ഇതൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്ന് ആൾക്കാർ വിചാരിക്കുന്നു അല്ലെ? പക്ഷെ എന്താണ് ഇവിടെ? ഈ മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമാണ് പ്രകൃതി നിയമങ്ങൾ. ഈ പ്രകൃതി നിയമങ്ങള് വളരെ ക്രൂരമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രോഗിയാവേണ്ടി വരും, വൃദ്ധനാവേണ്ടി വരും അല്ലെ, മരിക്കേണ്ടിയും വരും. പക്ഷെ ആരും തന്നെ ഇത് ആഗ്രഹിക്കുന്നില്ല. മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഇതുവരെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ പറയുന്നു ആധുനിക സയൻസ് ഭയങ്കരമായിട്ട് അഡ്വാൻസ്ഡ് ആണെന്ന് പറയുന്നു അല്ലെ? പക്ഷെ ആളുകൾ വേഗത്തിലാണ് മരിക്കുന്നത്. പണ്ടൊക്കെ 100 വയസ്സ് വരെ ആയുസ് ഉണ്ടെങ്കിൽ ഇപ്പൊ അതിലും കുറഞ്ഞു പോയി. ആയുസ് ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. അതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ, ആളുകളുടെ ആയുസ് വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ മരണം ഇല്ലാതെയാക്കാനോ ഒന്നും തന്നെ കണ്ടുപിടിക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഹിരണ്യകശിപു തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അമരനാവാനുള്ള വരത്തിന് ആവശ്യപ്പെട്ടു. പ്രപഞ്ച സൃഷ്ടാവായ തനിക്കുൾപ്പെടെ മരണമുണ്ടെന്നും ഈ വരം നൽകാൻ കഴിയില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. അപ്പോ ഹിരണ്യകശിപു ചോദിച്ചത് എനിക്ക് മരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള വരമാണ് അല്ലെ? പക്ഷെ മരണമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് മരിക്കാതിരിക്കാനുള്ള വരം കൊടുക്കാൻ പറ്റുക?
ബ്രഹ്മാവിന് പോലും ആയുസ് 100 വയസ്സാണ്, 100 വർഷം ആയുസാണ്. പക്ഷെ ബ്രഹ്മാവിന്റെ ആയുസ് 100 വർഷം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ എന്താ പറയാ, ഇപ്പൊ ഭൂമിയുടെ സമയം വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ദീർഘമാണെന്ന് മാത്രമേ ഉള്ളൂ അല്ലെ. പക്ഷെ ഒരിക്കലും ആയുസ് എന്താ പറയാ മരണം ഇല്ലാത്ത ഒരാളല്ല ആര്, ബ്രഹ്മാവ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയാല് ബ്രഹ്മാവിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു വരം കൊടുക്കാൻ പറ്റുക അല്ലെ. നമുക്ക് 10 ലക്ഷം രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താല് നമ്മളോട് ഒരാൾ ചോദിച്ചാൽ നമുക്ക് മാക്സിമം അത്രയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ ബ്രഹ്മാവിന്റെ കാലം വരെ ഉള്ളത് വരെ മാത്രമേ കൺട്രോൾ ഉള്ളൂ, അതിനുശേഷം ഉള്ളത് അദ്ദേഹത്തിന്റെ കൺട്രോളിലല്ല. അതുകൊണ്ട് ബ്രഹ്മാവ് പറഞ്ഞു എനിക്ക് പോലും മരണമുണ്ട്, അതുകൊണ്ട് ആ ഒരു വരം തരാൻ എനിക്ക് സാധിക്കില്ല എന്ന് ഹിരണ്യകശിപുവിനോട് പറയണ്ടായി എന്ന് പറയുന്നു. ഭഗവത്ഗീത 8:17 പ്രസ്താവിക്കുന്നതനുസരിച്ച് ബ്രഹ്മാവ് വളരെ നീണ്ട കാലം ജീവിക്കുന്നു. ഇത് അദ്ദേഹം അമരനാണെന്ന് അർത്ഥമാക്കുന്നില്ല. ബ്രഹ്മാവ് അനശ്വരത എന്ന വരം നൽകാൻ താൻ പ്രാപ്തനല്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപു താൻ ഒരു മനുഷ്യനാലും മൃഗത്താലും ദൈവത്താലും 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനാലും, അതുപോലെ ഭൂമിയിലോ ആകാശത്തിലോ ജലത്തിലോ ആയുധങ്ങളാലോ വധിക്കപ്പെടരുതെന്നുള്ള വരം കൈക്കലാക്കി. അപ്പോ ഓരോന്നോരോന്നായിട്ട് എടുത്തെടുത്ത് പറഞ്ഞാണ് ഹിരണ്യകശിപു വരം വാങ്ങിയത് അല്ലെ. അപ്പൊ ഹിരണ്യകശിപു വിചാരിച്ചു ഈ കാണുന്നത് ഇതിലൊന്നിലും എന്റെ മരണം സാധ്യമല്ലെങ്കിൽ എനിക്കും അമരനായിട്ടിരിക്കാം എന്നാണ് ആര് കരുതിയത്, ഹിരണ്യകശിപു അല്ലെ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എനിക്ക് ഭൂമിയിൽ മരണം ഉണ്ടാവാൻ പാടില്ല, ജലത്തിൽ ഞാൻ മരിക്കാൻ പാടില്ല, ആയുധങ്ങളാൽ മരിക്കാൻ പാടില്ല അല്ലെ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ത്രിസന്ധ്യ സമയത്ത് അല്ലെ, രാവിലെ പാടില്ല, രാത്രിയിൽ പാടില്ല, ഇങ്ങനെയൊക്കെയാണ് ഹിരണ്യകശിപു പറഞ്ഞത് അല്ലെ. അപ്പൊ ഭൂമിയിലും അല്ല ആകാശത്തിലും അല്ല അല്ലെ, പടിയുടെ മുകളിൽ വെച്ചിട്ട് അല്ലെ, അകത്തും അല്ല പുറത്തും അല്ലാത്തൊരു സ്ഥലത്ത് വെച്ച് മനുഷ്യനും അല്ല മൃഗവും അല്ലാത്ത അല്ലെ 84 ലക്ഷം ജീവവർഗങ്ങളിൽ പെടാത്ത ഒരാളായിട്ടാണ് ഭഗവാൻ നരസിംഹമൂർത്തിയായിട്ട് വന്നത് അല്ലെ. മനുഷ്യനും അല്ല മൃഗവും അല്ല അങ്ങനെ ദൈവവും അല്ല, അങ്ങനെയുള്ള ഒരു രൂപത്തിൽ ഭഗവാൻ തന്നെ വന്ന് ഭഗവാനാൽ വധിക്കപ്പെടുകയുണ്ടായി ഹിരണ്യകശിപു. അദ്ദേഹത്തിന് ഒട്ടും തന്നെ ഗുണം ഉണ്ടായില്ല. ഒരുപാട് വർഷക്കാലം തപസ് ചെയ്താണ് ഹിരണ്യകശിപു ആ ഒരു വരം നേടിയത് തന്നെ അല്ലെ. പക്ഷെ വളരെ കുറച്ച് നാൾ, നമുക്കറിയാം ശരിക്കും പ്രഹ്ലാദൻ ജനിക്കുന്നതിന് ആ ഒരു തൊട്ട് മുൻപാണ് ഹിരണ്യകശിപു വരം മേടിക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യാൻ പോയത്. കുറെ കാലത്തെ തപസ്സിന് ശേഷമാണ് ഹിരണ്യകശിപു എന്താണ് ഈ ഒരു വരം വാങ്ങിച്ച് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി ഈ ഒരു വരം വാങ്ങിച്ച് തിരിച്ചു വരുന്നത്. പ്രഹ്ലാദിന് 5 വയസ്സാവുന്ന സമയത്താണ് ഈ ഹിരണ്യകശിപു പ്രഹ്ലാദിനെ വധിക്കാൻ ശ്രമിച്ചിട്ട് സ്തംഭത്തിൽ നിന്ന് ഭഗവാൻ നരസിംഹമൂർത്തി വരുന്നതും ഹിരണ്യകശിപുവിനെ ഇല്ലാണ്ടാക്കുന്നതും. അപ്പൊ ഇത്രയും കാലം കഠിന തപസ്, നമ്മൾ പിക്ചറിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, വെറും അസ്ഥികൂടം മാത്രമായിട്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കാതെ പിന്നെ എന്താണ് അഗ്നിയൊക്കെ വരുത്തി അങ്ങനെ ഒരുപാട് എന്താ പറയാ പൈശാചികമായിട്ടുള്ള തപസ്സായിരുന്നു ഹിരണ്യകശിപുവിന്റെ. വളരെ കഷ്ടപ്പെട്ടുള്ള തപസ്സായിരുന്നു അല്ലെ. എന്നിട്ട് എന്താ പ്രയോജനം, കേവലം 5 വയസ്സ് കുട്ടിക്ക് ആവുമ്പോഴേക്കും അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. വളരെ വളരെ എന്താ പറയാ നിസ്സാരമായി പോയി അദ്ദേഹത്തിന്റെ ഈ കഠിന തപസ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം അല്ലെ. അപ്പോ വധിക്കപ്പെടരുത് എന്നുള്ള വരം കൈക്കലാക്കിയിട്ടും ഒരു പ്രയോജനവും ഇല്ല. എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകിയെങ്കിലും അർദ്ധസിംഹവും അർദ്ധനരനുമായുള്ള നരസിംഹ രൂപത്തിൽ പരമപുരുഷനാൽ അയാൾ വധിക്കപ്പെട്ടു. ഭൗതികവാദികളിൽ ശക്തിമാനായ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ നൈമിഷികമായ ആയുസ്സുള്ള ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപുമാർക്ക് എന്തു നേടാനാകും. അപ്പോ അന്നത്തെ കാലത്ത് ഒരുപാട് ശക്തിമാനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഹിരണ്യകശിപു. അയാൾക്ക് പോലും ഇത്രയും ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടും എന്താണ് ആയുസ് 5 വർഷമാണല്ലേ, അദ്ദേഹത്തിന് ഒരു ഗുണം ഉണ്ടായില്ല. ആ കഷ്ടപ്പാടും ആ പിന്നെ വരവും കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല. അപ്പൊ പിന്നെ ഇന്നത്തെ കാലത്തുള്ളവർക്ക് എന്ത് നേടാൻ സാധിക്കും? ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. അത് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് ആവാനാണ് സാധ്യത. ആരാ വായിക്കുന്നത് നെക്സ്റ്റ്? രാധാ മാതാജി ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ടായില്ലേ? ഹരികൃഷ്ണ മാതാജി. ഹാൻഡ് റൈസ് ഇട്ടുള്ളൂ ട്ടാ, പാരഗ്രാഫ് വായിച്ചോളൂ എന്നിട്ട്. ഇട്ടിട്ടുണ്ട്, ഹാൻഡ് റൈസ് ഇട്ടിട്ടുണ്ട് മാതാജി. ഓക്കെ ഓക്കെ, വായിച്ചോളൂ മാതാജി. എന്നാല് ഹിരണ്യം എന്നാൽ സ്വർണം എന്നാണ് അർത്ഥം. കശിപു എന്നാൽ മൃദുശയ്യ എന്നും. ധനം, സ്ത്രീ എന്നീ 2 വസ്തുക്കളിലായിരുന്നു ഈ വ്യക്തിക്ക് താല്പര്യം. അനശ്വരനായി തീർന്ന് ഇത് ആസ്വദിക്കാൻ ആഗ്രഹിച്ച അയാൾ ബ്രഹ്മാവിനോട് അമരനായി തീരുക എന്ന തന്റെ ആഗ്രഹ സാഫല്യത്തിനു വേണ്ടി നേരെയല്ലാത്ത പല വരങ്ങളും ചോദിച്ചു.
ബ്രഹ്മാവ് അനശ്വരത എന്ന വരം നൽകാൻ താൻ പ്രാപ്തനല്ലെന്നറിയിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപു താൻ ഒരു മനുഷ്യനാലും മൃഗത്താലും ദൈവത്താലും 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനാലും അതുപോലെ ഭൂമിയിലോ ആകാശത്തിലോ ജലത്തിലോ ആയുധങ്ങളാലോ വധിക്കപ്പെടരുതെന്നുള്ള വരം കൈക്കലാക്കി. ഇപ്രകാരം മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് വിവേകരഹിതനായി അയാൾ കരുതി. എന്നാൽ ഒടുവിൽ ഇത്തരം എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകിയെങ്കിലും അർദ്ധസിംഹവും അർദ്ധനരനുമായുള്ള നരസിംഹ രൂപത്തിൽ പരമപുരുഷനാൽ അയാൾ വധിക്കപ്പെട്ടു. അയാളുടെ ഭാവനയ്ക്ക് അതീതമായ അത്ഭുതാകാരമായ സ്വരൂപത്തിന്റെ മടിയിൽ വെച്ചാണ് നഖങ്ങളാൽ അയാൾ കൊല്ലപ്പെട്ടത്. ഹരികൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അതാണല്ലേ നമ്മള് ആയുധങ്ങളാൽ വധിക്കപ്പെട്ടുകൂടാന്ന് പറഞ്ഞപ്പോ നഖം കൊണ്ട് വധിക്കപ്പെടാൻ പാടില്ല എന്ന് ഹിരണ്യകശിപു ചിന്തിച്ചില്ല അല്ലെ? അത്രയും ശക്തിമാനായ ഹിരണ്യകശിപുവിനെ ഒരു നഖം കൊണ്ട് വധിക്കാൻ കഴിയുന്ന അദ്ദേഹം ഒട്ടും തന്നെ ചിന്തിച്ചില്ല. അതുകൊണ്ട് അതുപോലെ മടിയിൽ വെച്ചല്ലേ, അകത്തുമല്ല പുറത്തുമല്ല ജലത്തിലുമല്ല ആകാശത്തിലുമല്ല ഭൂമിയിലുമല്ല, നരസിംഹമൂർത്തിയുടെ മടിയിൽ കിടത്തിക്കൊണ്ടാണ് ഹിരണ്യകശിപുവിനെ വധിച്ചിട്ടുണ്ടായത്. ഹരേ കൃഷ്ണ. ഇന്ന് ശംന മാതാജി വന്നില്ലേ? ശംന മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ പുറത്താണുള്ളത്, അതാണ് ക്ലാസ്സിൽ കയറിയിട്ട്. കുഴപ്പമില്ല മാതാജി. പ്രേമ മാതാജി വച്ചോളൂ എന്നാല്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പല പദ്ധതികൾ ആവിഷ്കരിച്ചുവെങ്കിലും ഭൗതികവാദികളിൽ ഏറ്റവും ശക്തിമാനായ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല എന്നതാണ് ആശയം. അപ്പോൾ പിന്നെ നൈമിഷികമായ ആയുസ് മാത്രമുള്ള പദ്ധതികളുമായി എത്തുന്ന ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപുമാർക്ക് എന്തു നേടാനാകും? നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏകപക്ഷീയമായി വിജയം കാണാൻ ശ്രമിക്കരുതെന്ന് ശ്രീ ഈശോപനിഷത്ത് നമ്മോട് നിർദ്ദേശിക്കുന്നു. എല്ലാവരും നിലനിൽപ്പിനു വേണ്ടി പാടുപെടുന്നു. എന്നാൽ ആരെയും അതിക്രമിക്കാൻ അനുവദിക്കാത്തത്ര കഠിനമാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ. അനശ്വര ജീവിതം ആസ്വദിക്കാനായി ഒരുവൻ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകാൻ തയ്യാറാകണം. ഹരേ കൃഷ്ണ. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകുവാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. അത് ഉപനിഷത്തുക്കൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. ഈ ജീവിതത്തിൽ സന്തുഷ്ടനായി തീരാനും ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം ശാശ്വതമായ ആനന്ദം നിറഞ്ഞ ജീവിതം കൈവരിക്കാനും ഒരുവൻ ഈ പരിപാവന സാഹിത്യങ്ങൾ പഠിച്ച് അതീന്ദ്രിയ ജ്ഞാനം നേടേണ്ടതാണ്. ബദ്ധാത്മാക്കൾ ഈശ്വരനുമായുള്ള തന്റെ ശാശ്വത ബന്ധം വിസ്മരിക്കുകയും തെറ്റിദ്ധാരണയാൽ താൽക്കാലികമായ തന്റെ ജന്മനാടിനെ സർവസ്വമായി സ്വീകരിച്ചിരിക്കുകയും ചെയ്യുന്നു. തന്റെ ഗൃഹം ഈ ഭൗതിക ലോകത്തിലല്ലേ എന്ന വസ്തുത ഓർമ്മിപ്പിക്കുന്നതിനായി ഇന്ത്യയിൽ മേൽപ്പറഞ്ഞ ശാസ്ത്രങ്ങളും മറ്റു രാജ്യങ്ങളിൽ മറ്റു ശാസ്ത്രങ്ങളും ഭഗവാൻ ദയാവായ്പോടെ നൽകിയിരിക്കുന്നു. ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല തന്റെ ആത്മീയ ഗേഹത്തിലെത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പോ നമ്മള് ഇവിടെ എന്താ പറയുന്നത്? നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏകപക്ഷീയമായി വിജയം കാണാൻ ശ്രമിക്കരുതെന്ന് ശ്രീ ഈശോപനിഷത്ത് നമ്മോട് നിർദ്ദേശിക്കുന്നു. എല്ലാവരും നിലനിൽപ്പിന് വേണ്ടി പാടുപെടുന്നു. എന്നാൽ ആരെയും അതിക്രമിക്കാൻ അനുവദിക്കാത്തത്ര കഠിനമാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ അല്ലെ? നമുക്കിവിടെ ഒരു കാരണവശാലും ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ അതിലൂടെ തന്നെ നമുക്ക് കടന്നു പോകാൻ പറ്റുള്ളൂ. ഒരു കാരണവശാലും നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് അമരത്വം കിട്ടില്ല. നമ്മൾ അമരത്വം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തനായി ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം. അവിടെയാണെങ്കിൽ നമുക്ക് എന്താണ്, തിരിച്ചു വരേണ്ടതില്ല അല്ലെ? ഒരിക്കലും വയസ്സാവില്ല, അവിടെ വാർദ്ധക്യം ഉണ്ടാവില്ല, രോഗം ഉണ്ടാവില്ല, പിന്നെ ഒരിക്കലും മരിക്കേണ്ട ആവശ്യമില്ല അല്ലെ? എപ്പോഴും നമ്മള് യങ് ഏജ് ആയിട്ട് അവിടെ എപ്പോഴും നമുക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണത്. പക്ഷെ അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ. കുറുക്ക് വഴികളൊന്നും ഇല്ല അതിനല്ലേ? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ ഒരു കുറുക്കു വഴിയില്ല. ഭഗവാന്റെ ഭക്തി മാത്രമേ ഉള്ളൂ വഴി. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകുവാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. അത് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണം? നമുക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനമാണ് അതിനുള്ള ഒരേ ഒരു വഴി. ഇത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഇതിനാണ് ഉപനിഷത്തുകളും വേദാന്ത സൂത്രവും ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ഇങ്ങനെയുള്ള ശാസ്ത്രങ്ങളിലൂടെയാണ് നമുക്കിത് പഠിക്കാൻ സാധിക്കുള്ളൂ. ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല ആത്മീയ ഗേഹത്തിൽ എത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാകാൻ കഴിയൂ. അതായത് നമ്മള് യഥാർത്ഥത്തില് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഇന്നത്തെ ഈ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു എക്സാമ്പിൾ പറയാൻ പറ്റും. നമ്മളെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഇപ്പൊ കുട്ടികളാണ്, ചെറിയ കുട്ടികളെ ആരെടുക്കാം? നമുക്ക് LKG UKG ഒക്കെ പഠിക്കുന്ന കുട്ടികൾ അമ്മയുടെ കയ്യിൽ ഇരിക്കുമ്പോഴാണ് അവർക്ക് ഏറ്റവും കംഫർട്ടബിൾ അല്ലെ? അമ്മയുടെ അടുത്ത് നിന്ന് പോകാൻ അവർക്ക് ഇഷ്ടമില്ല. സ്കൂളിൽ കൊണ്ടാക്കി അവർ കരഞ്ഞു വിളിക്കും. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് കംഫർട്ടബിൾ അവരുടെ വീട്ടിലിരിക്കാനാണ്. അപ്പൊ സ്കൂളിൽ പോകും, പക്ഷെ അവർക്ക് ഇഷ്ടം മുഴുവൻ വീട്ടിലെത്തിയാലാണ്.
കളിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഇന്ന് നമ്മൾ സ്കൂളിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ നല്ല ടീച്ചേഴ്സ് ഒക്കെ നല്ല സ്വീറ്റ് ആയിട്ടായിരിക്കും ബിഹേവ് ചെയ്യുക. എന്നാലും അവനവന്റെ വീട്ടിലെത്തിയാലുള്ള സന്തോഷമൊന്നും നമുക്ക് സ്കൂളിൽ പോയാൽ കിട്ടൂല കുട്ടിയൊക്കെ അല്ലെ. അതുപോലെ തന്നെ നമ്മളിപ്പോ ഓഫീസിൽ പോകുന്നവരുണ്ടാവും അല്ലെ. ജോലിക്ക് പോയാലാണ് നമുക്ക് ജീവിക്കാനുള്ള ശമ്പളം കിട്ടുള്ളൂ, വരുമാനം കിട്ടുള്ളൂ, നല്ല ജീവിതം കിട്ടുള്ളൂ. പക്ഷേ നമുക്ക് വീട്ടിൽ വരാനാണ് ഇഷ്ടം അല്ലെ. ഓഫീസിൽ പോയി ജോലി ചെയ്ത് തീർത്ത് നമുക്ക് എത്രയും പെട്ടെന്ന് ഓഫീസ് ടൈം കഴിഞ്ഞ ഒരു സെക്കൻഡ് അവിടെ ഇരിക്കാൻ നമുക്ക് ഇഷ്ടമല്ല. നമ്മൾ വേഗത്തിൽ വീട്ടിൽ വരും. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ യഥാർത്ഥ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ശരിയായ പ്ലേസ് എന്ന് പറയുന്നത് ഭഗവാന്റെ ധാമമാണ്. അവിടെ നിന്ന് ഇവിടെ ടെമ്പററി ആയിട്ട് നമ്മൾ എങ്ങനെയാണോ ഇവിടെ ഇരുന്നുകൊണ്ട് ഓഫീസിൽ പോകുന്നത്, അതുപോലെ ഇവിടെ ടെമ്പററി ആയിട്ട് വന്ന് കുറച്ച് പേരുടെ നടുവിൽ നമ്മൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇവിടെ നിന്ന് തിരിച്ചു പോയാലേ നമുക്ക് യഥാർത്ഥത്തിലുള്ള സന്തോഷം കിട്ടുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. ജീവസത്ത ആത്മീയ സത്തയാണ്. നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് ആത്മാവിന്റെ സ്വരൂപമാണ് അല്ലെ. അല്ലാണ്ട് ഈ ടെമ്പററി ആയിട്ടുള്ള ഈ ശരീരമല്ല നമ്മള്. ഈ ശരീരം എന്ന് പറയുന്നത് എന്താണ്? കുറച്ച് നാൾ കഴിഞ്ഞാൽ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ശരീരം എന്താ പറയാ നശിപ്പിച്ചേ പറ്റൂ അല്ലെ. ഒന്നുകിൽ ദഹിപ്പിക്കണം, അല്ലെങ്കിൽ കുഴിച്ചിടും അല്ലെ. ഓരോരുത്തരും ഓരോ തരത്തിൽ ചെയ്യും. പക്ഷെ എന്താണ് ചെയ്യുന്നത്? അത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഈ ശരീരം നശിപ്പിക്കപ്പെടേണ്ടതാണ്. അപ്പോ നശ്വരമായിട്ടൊരു ശരീരമാണ്. പക്ഷെ അപ്പോഴും നശ്വരമല്ലാത്ത ആത്മാവ് അത് ഭഗവാൻ മമൈവാംശോ ജീവലോകെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഭഗവാന്റെ അടുത്ത് നിന്ന് വന്നിട്ടുള്ളതാണ്. ഭഗവാന്റെ ശാശ്വത അംശമാണ് നമ്മൾ. നമുക്ക് അങ്ങോട്ട് തന്നെ തിരിച്ചു പോയാൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള സന്തോഷം ലഭിക്കുള്ളൂ. വായിച്ചോളൂ. അടുത്തത് ആരാ വായിക്കുന്നേ? ഹരേ കൃഷ്ണ മാതാജി വായിക്കാം ഞാൻ. മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും തന്റെ വിശ്വസ്ത സേവകരെ അയക്കുകയും ചിലപ്പോൾ സ്വയം ഈ കൃത്യനിർവഹണത്തിന് എത്തുകയും ചെയ്യുന്നു. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ അംശവും ഭാഗവും ആയതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മേക്കാൾ ഖേദിക്കുന്നത് ഈശ്വരനാണ്. ഭൗതിക ലോകത്തിലെ ഈ ദുരിതങ്ങൾ ജഡ പദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ ആത്മാവ് പൊരുത്തമില്ലാതെ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു. ബുദ്ധിയുള്ള ജീവസത്തകൾ പൊതുവെ ഈ ഓർമ്മപ്പെടുത്തലുകൾ ശ്രദ്ധിക്കുകയും വിദ്രുതയുടെ അഥവാ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാവുകയും ചെയ്യുന്നു. ഈ ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു മനുഷ്യനെ നരാധവൻ എന്ന് വിളിക്കുന്നു. അടുത്ത അധ്യായം വായിക്കണോ മാതാജി? ഹരേ കൃഷ്ണ. അവിദ്യ അഥവാ ഇന്ദ്രിയ സുഖപൂർത്തിക്കായുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന മരണ ചക്രത്തിന്റെ മാർഗം. ആത്മീയമായി നിലനിൽക്കുന്ന കാലത്തോളം ജീവസത്തയ്ക്ക് ജനന മരണങ്ങളില്ല. ജനന മരണങ്ങൾ ശരീരമെന്ന ആത്മാവിന്റെ ബാഹ്യാവരണത്തിന് മാത്രമാണ്. മരണത്തെ ബാഹ്യമായ ഉടുപ്പുകൾ എടുത്ത് മാറ്റുന്നതിനോടും ജനനത്തെ അവ അണിയുന്നതിനോടും ഉപമിക്കാം. അജ്ഞതയുടെ അവിദ്യയുടെ സംസ്കാരത്തിൽ ആഴ്ന്നിരിക്കുന്ന വിഡ്ഢിയായ മനുഷ്യൻ ഈ ക്രൂരമായ സംഭവക്രമം ശ്രദ്ധിക്കുന്നില്ല. പ്രകൃതി നിയമങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ മായാശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ട് അവർ ഓരോ ദുരിതങ്ങൾ തന്നെ വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. അവർ ഒരേ ദുരിതങ്ങൾ തന്നെ വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു എന്നാണ്. ശരി, ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ എന്താ പറയുന്നത്? ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും വിശ്വസ്ത സേവകരെ അയക്കുകയും ചിലപ്പോൾ സ്വയം എത്തുകയും ചെയ്യുന്നു. അതാണ് അല്ലെ. ആരാണ് ഈ സേവകര്? ഭഗവാന്റെ വിശ്വസ്ത സേവകർ ആരാണ്? നമ്മുടെ ആധ്യാത്മിക ആചാര്യന്മാരാണ് അല്ലെ. നമുക്ക് ഗുരുക്കന്മാരായിട്ട് ഇവിടെ ഭഗവാൻ അയക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഭഗവാൻ സ്വയം എത്തുകയും ചെയ്യുന്നു അല്ലെ. ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു, ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു അല്ലെ. അപ്പോ ഭഗവാൻ ചില സമയത്ത് സ്വയം വരുന്നു, ചിലപ്പോഴൊക്കെ തന്റെ പ്രതിനിധികളെ അയക്കുകയും ചെയ്യുന്നു. അപ്പൊ ഏത് വിധത്തിലും നമ്മള് രക്ഷപ്പെടണം എന്നാണ് ആരാഗ്രഹിക്കുന്നത്? സ്വതവേ ഒരു അച്ഛനും അമ്മയും എന്താണ് ആഗ്രഹിക്കുക? തന്റെ കുട്ടികൾ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യപ്പെടണം എന്നാണ് അല്ലെ. അവർക്ക് ഏത് രീതിയിലായാലും പ്രൊട്ടക്ഷൻ കൊടുക്കാൻ അച്ഛനും അമ്മയും
ആഗ്രഹിക്കുന്നു. അതുപോലെ നമ്മുടെ അച്ഛനാണല്ലോ അഹം ബീജപ്രതഃപിത എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ ഈ ശരീരത്തിന്റെ അല്ല അച്ഛൻ, ഭഗവാൻ ആത്മാവിന്റെ, നമ്മുടെ ഓരോരുത്തരും യഥാർത്ഥ പൊസിഷൻ ആയിട്ടുള്ള ഈ ആത്മാവിന്റെ അച്ഛനാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് ഭഗവാൻ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ആത്മാവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഭഗവാൻ എന്തും ചെയ്യുന്നുണ്ട് അല്ലെ. ഏത് വിധത്തിലെങ്കിലും ഇവരെ എന്റെ അടുത്തേക്ക് തിരിച്ചു വരണം എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ അറ്റ്മോസ്ഫിയറും ഒരു തരത്തിലും അവർ വരാൻ തയ്യാറാവുന്നില്ല. അതായത് നല്ല സുഖമായിട്ട് ഇരിക്കുകയാണെങ്കിൽ എന്താണ് അവർക്ക് വരണം തോന്നൂല അല്ലെ. അപ്പൊ ചിലര് കാണും, ഇപ്പൊ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാല് ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും അല്ലെ. അത് അവർക്ക് തിരിച്ചു വീട്ടിൽ പോകണം എന്നുള്ള ചിന്തയില്ലാതെ, അപ്പൊ സുഖമായിട്ടിരിക്കുമ്പോ അങ്ങനെയാണ്, നമ്മൾ അവിടെ തന്നെ ഇങ്ങനെ ഒട്ടി നിൽക്കും. അപ്പൊ നല്ല ബുദ്ധിമുട്ട് എന്തെങ്കിലും ഭഗവാൻ തരും അല്ലെ. ആ സമയത്താണ് നമ്മൾക്ക് എനിക്കിപ്പോ സുഖമില്ലാതിരിക്കുമ്പോഴാണ് തിരിച്ചറിവുണ്ടാവുക അല്ലെ. അപ്പൊ എനിക്ക് തിരിച്ചു പോകേണ്ടതാണ് ഞാൻ ചിന്തിക്കുള്ളൂ. അപ്പൊ അതും എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ചെയ്യുന്നത്? നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല ഭഗവാൻ ഒന്നും തന്നെ ചെയ്യുന്നത്. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ അംശവും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മെക്കാൾ ഖേദിക്കുന്നത് ഈശ്വരനാണ്. അപ്പൊ നമ്മൾ ഈ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്, അതുപോലെ ജന്മം, മൃത്യു, ജരാ, വ്യാധി, ഈ ക്ലേശങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നതിൽ ഏറ്റവും ബുദ്ധിമുട്ടാർക്കാണ്? ഭഗവാനാണ് അല്ലെ. അച്ഛനും അമ്മയും ഒരിക്കലും വയസ്സാവാത്ത ഒരാളാണെന്ന് വിചാരിക്കുക, തന്റെ കുട്ടിക്ക് ജരാനരയൊക്കെ ബാധിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക, എന്താ ചെയ്യാ അവര്? അയ്യോ എന്റെ കുട്ടീനെ എങ്ങനെയെങ്കിലും ഇതിന്ന് പ്രൊട്ടക്ട് ചെയ്യണം എന്ന് വിചാരിക്കും അല്ലെ. അതുപോലെ ഭഗവാൻ എന്താണ് ഈ ജരാനര അല്ലെങ്കിൽ ജന്മമൃത്യു ജരാവ്യാധി ഇതിലൊന്നും ഉള്ള ആളല്ല. അതുപോലെ ഈ ലോകത്തിലുള്ള ത്രിവിധ ക്ലേശങ്ങളും ഭഗവാന്റെ താമസിലോ ഭഗവാനോ അനുഭവിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ മക്കളായിട്ടുള്ള നമ്മള് ഈ ക്ലേശങ്ങൾ അനുഭവിക്കുമ്പോ ഭഗവാനാണ് കൂടുതൽ ബുദ്ധിമുട്ട്. അപ്പൊ ഭഗവാന് നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരണം, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകണമെന്ന് വല്ലാതെ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ആരെ വിടുന്നത്? ആധ്യാത്മിക ആചാര്യനെ നമ്മുടെ അടുത്തേക്ക് വിടുന്നു അല്ലെ. ചിലപ്പോ ഭഗവാൻ തന്നെ നേരിട്ട് വരുന്നു. ചൈതന്യ മഹാപ്രഭു ഇവിടെ വന്നിട്ട് എല്ലാവരോടും ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചു, എല്ലാവരും ജപിക്കാൻ പറഞ്ഞു അല്ലെ. എല്ലാവരും ജീവേര സ്വരൂപ ഹോയ് നിത്യേര കൃഷ്ണദാസ് എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. അല്ലാണ്ട് കുറച്ചു പേര് മാത്രം ഭഗവാന്റെ നിത്യദാസന്മാരാണെന്നല്ല, എല്ലാവരും ജീവേര സ്വരൂപ, എല്ലാ ജീവന്റെയും സ്വരൂപം എന്ന് പറയുന്നത് അത് ഭഗവാന്റെ ദാസന്മാരാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ തിരിച്ചു പോകണം, ഭഗവാന്റെ നാമം ജപിക്കൂ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമുക്കൊക്കെ ഭഗവാനെ കുറിച്ച് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നത് അല്ലെ. എന്നിട്ടും നമ്മളെ പോലെയുള്ളവർ ഇപ്പോഴും ഇവിടെ ഉണ്ട് അത്ര അല്ലെ. ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു. അപ്പോ നമുക്കൊരു മനുഷ്യജന്മം അവബോധത്തോടു കൂടി ഭഗവാൻ തന്നു അല്ലെ. ഒരുപാട് 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് നമുക്കൊരു മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത്. അങ്ങനെയുള്ള മനുഷ്യജന്മം കിട്ടിയിട്ട് ഈ മൃഗയോനികളിലൊക്കെ ജനിക്കുന്ന അതേ പ്രവൃത്തികൾ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ച് ഒരിക്കലും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാതെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ, ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ട് പോലും അതിന് പരിശ്രമിക്കാത്ത ആളിനെ നരാധമൻ എന്നാണ് പറയുന്നത്. ഇന്ദ്രിയ സുഖപൂർത്തിക്കായുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന മരണ ചക്രത്തിന്റെ മാർഗം. അപ്പോ ഇന്ദ്രിയ സുഖം, ഈ ജനന മരണ ചക്രം എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയ സുഖം മാത്രമേ ഇവിടെ കിട്ടാനുള്ളൂ അല്ലെ. ആധ്യാത്മികമായ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അമൃതം, അതായത് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. ആത്മീയമായി നിൽക്കുന്ന കാലത്തോളം ജീവസത്തയ്ക്ക് ജനന മരണങ്ങളില്ല. അപ്പോ ഇവിടെ ഇത് 2 പോയിന്റ്. ഇന്ദ്രിയ സുഖപൂർത്തിക്കായുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന മരണ ചക്രത്തിന്റെ മാർഗം. ആത്മീയമായി നിലനിൽക്കുന്ന കാലത്തോളം ജീവസത്തയ്ക്ക് ജനന മരണങ്ങളില്ല. അപ്പോൾ നമ്മൾ ആത്മീയമായ തലത്തിലേക്ക്, അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല? ജനന മരണമില്ല. അടുത്ത പാരഗ്രാഫ് രാധമാതാജി വായിച്ചോളൂ. ഹരികൃഷ്ണ മാതാജി. അതിനാൽ ബുദ്ധിയുടെ സംസ്കാരം അഥവാ ആത്മജ്ഞാനം മനുഷ്യന് അത്യന്താപേക്ഷിതമാണ്. ഈ രോഗഗ്രസ്തമായ ഭൗതികാവസ്ഥയിലുള്ള ഇന്ദ്രിയാസ്വാദനം പരമാവധി നിയന്ത്രിക്കേണ്ടതാണ്. ഈ അവസ്ഥയിലുള്ള അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. ജീവസത്തകൾ ആത്മീയമായ ഇന്ദ്രിയങ്ങളില്ലാത്തവരല്ല. ആദിമമായ യഥാർത്ഥ ആത്മീയ രൂപത്തിൽ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. അവ ഇപ്പോൾ ശരീരവും മനസ്സും കൊണ്ട് ആവരണം ചെയ്തു കാണുന്നു. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലനമാണ്.
രോഗഗ്രസ്തമായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടുകൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നു. ഭൗതികതയാകുന്ന രോഗബാധ മാറുമ്പോൾ മാത്രമേ യഥാർത്ഥ ഇന്ദ്രിയാസ്വാദനം സാധ്യമാകൂ. ഭൗതിക മാലിന്യങ്ങളില്ലാത്ത നമ്മുടെ പരിശുദ്ധമായ ആത്മീയ രൂപത്തിൽ യഥാർത്ഥ ആനന്ദം സാധ്യമാകും. ഒരു രോഗിക്ക് വീണ്ടും ഇന്ദ്രിയസുഖം ആസ്വദിക്കണമെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇപ്രകാരം മനുഷ്യജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയാസ്വാദനമാകരുത്, മറിച്ച് ആ രോഗം ഭേദമാക്കുകയെന്നതാവണം. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ ജ്ഞാനമില്ലായ്മയാണ്, അജ്ഞാനമാണ്. മെച്ചപ്പെട്ട ആരോഗ്യം വേണമെങ്കിൽ പനി 105 ഡിഗ്രിയിൽ നിന്ന് 107 ഡിഗ്രി ആകാതെ നോക്കിയാൽ പോരാ. സാധാരണയുള്ള 98.6 ഡിഗ്രിയിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരേണ്ടതാണ്. മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം അതായിരിക്കണം. ജ്വരബാധിതാവസ്ഥയുടെ താപനില വീണ്ടും വർദ്ധിപ്പിക്കുന്നതാണ് ആധുനിക നാഗരിക സംസ്കാരം. ഇത് ആണവശക്തിയുടെ പേരിൽ 107 ഡിഗ്രിയിൽ എത്തി നിൽക്കുന്നു. ഇതിനിടെ വിഡ്ഢികളായ രാഷ്ട്രീയക്കാർ ലോകം ഏതു നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെ അവഗണനയുടെയും ഫലമിതാണ്. ശ്രീ ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരരുതെന്ന് താക്കീത് ചെയ്യുന്നു. മറിച്ച് മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാക്കുന്നതിനു വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഹരികൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നരാധമന്റെ നിർവചനം എന്താ മാതാജി? നരാധമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മനുഷ്യ ജന്മം കിട്ടിയിട്ടും ഈ കിട്ടുന്ന അവസരങ്ങളൊന്നും ഭഗവാനെ ആരാധിക്കാനുള്ള ഒരു അവസരവും ഉപയോഗിക്കാതെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രം നമ്മൾ ജീവിക്കുന്ന ആളിനെയാണ് നരാധമൻ എന്ന് പറയുന്നത്. ഭഗവാനെ ഒട്ടും സ്തുതിക്കാതെ, ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ മാത്രം ശ്രമിക്കുന്ന വ്യക്തിയാണ് നരാധമൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനുഷ്യൻ പ്രകൃതി നിയമങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ മായാശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ട് ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു. പ്രകൃതി നിയമങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ, നമ്മളെ പ്രകൃതി ഒരുപാട് പാഠം പഠിപ്പിക്കുന്നുണ്ട് അല്ലെ. ജന്മമൃത്യു ജരാ വ്യാധിയായിട്ട് തരുന്നുണ്ട്, വിവിധ ക്ലേശങ്ങളായിട്ട് നമ്മളെ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മള് മനസ്സിലാക്കുന്നില്ല, ഒരിക്കലും നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെയുള്ളവര് വീണ്ടും വീണ്ടും ദുരിതം അനുഭവിക്കണം. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. ആത്മീയ രൂപത്തിൽ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലനമാണ്. ഇത് നമുക്ക് അറിയില്ല അല്ലെ. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. നമ്മുടെ ബ്രെയിനിന് എന്താ പറയാ, നമുക്ക് ശരീരം ഉള്ളത് കൊണ്ടാണ് ഈ ഇന്ദ്രിയങ്ങൾ ഉള്ളത് അല്ലെ. ഈ ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അതീന്ദ്രിയമായ ശരീരമാകുമ്പോൾ ഇതൊന്നും ആസ്വദിക്കാൻ സാധിക്കില്ല എന്നൊക്കെ വിചാരിക്കുന്നവരാണ് നമ്മൾ അല്ലെ. പക്ഷെ നമുക്കറിയാം ഭഗവാൻ വന്നത് അതീന്ദ്രിയമായ ശരീരത്തോടു കൂടിയാണ് അല്ലെ. പക്ഷെ യശോദാമ്മ കൊടുത്ത വെണ്ണയൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ഭഗവാന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല അല്ലെ. ഭഗവാൻ ഭക്തന്മാരോട് എന്താ പറയുന്നത്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി അല്ലെ. അത് ഭഗവാൻ വളരെ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നുണ്ട്. ഭഗവാൻ അത് സ്വീകരിക്കുമ്പോൾ ഭഗവാന് സന്തോഷം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അവിടെ എന്താണ്? ഇന്ദ്രിയ സുഖമുണ്ട് അല്ലെ, ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ ആ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ പോലെയല്ല എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ ഇന്ദ്രിയങ്ങളൊന്നും ഇല്ലാത്ത, രൂപമൊന്നും ഇല്ലാത്ത അരൂപാവസ്ഥയല്ല നമുക്ക് എന്ത് വരുമ്പോ അതീന്ദ്രിയമായ ശരീരം ലഭിക്കുമ്പോ അങ്ങനെ ഒരു അവസ്ഥയല്ല. പക്ഷെ എന്താണ്, നമ്മുടെ ഈ ശരീരത്തിന് ഒരിക്കലും വയസ്സാവില്ല അല്ലെ. ചുക്കി ചുളിഞ്ഞ സ്കിന്നൊക്കെയാണ് വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുക. അതൊന്നും ഉണ്ടാവില്ല അല്ലെ. വയസ്സാവില്ല, തല നരക്കില്ല അല്ലെ, രോഗം വരില്ല. അതൊക്കെയോ വർത്താനം പറയുന്നത് അല്ലെ. അപ്പോ അതൊന്നും, ആ അവസ്ഥയൊന്നും എപ്പോഴും അനുഭവിക്കില്ല. നമ്മൾ അതീന്ദ്രിയമായ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കില്ല. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഒന്നും ആസ്വദിക്കാൻ കഴിയില്ല എന്നല്ല അർത്ഥം. നമ്മുടെ ഇവിടെയുള്ള ആസ്വാദനം എന്ന് പറയുന്നത് അവിടെയുള്ള ആധ്യാത്മിക ലോകത്തിലുള്ള ആസ്വാദനത്തിന്റെ ഒരു തലകീഴായ പ്രതിഫലനമാണ് എന്നാണ് പറയുന്നത്. അപ്പോ എല്ലാ ആസ്വാദനവും അവിടെയുണ്ട്, ഇന്ദ്രിയങ്ങളും ഉണ്ട് അവിടെ. പക്ഷെ നമ്മുടെ ഇവിടെയുള്ള ആസ്വാദനവും ആ ആസ്വാദനവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അത് അവിടെയുള്ള ആസ്വാദനത്തിന്റെ ഒരു തലകീഴായ പ്രതിഫലനം മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഉള്ളത് എന്താണ്? ടെമ്പററി എൻജോയ്മെന്റ് മാത്രമാണ് അല്ലെ. എല്ലാം കുറച്ചു നേരത്തേക്ക്. നമുക്കൊരു നല്ല ടേസ്റ്റ് ഉള്ള, ഇപ്പൊ പാൽപ്പായസം കഴിക്കാൻ നല്ല ഇഷ്ടമുള്ളവര് പാൽപ്പായസം കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാ? നല്ല സന്തോഷാവും അല്ലെ.
പക്ഷെ ഇതേ പാൽപ്പായസം ഒരു 4-5 ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാലോ അവർക്ക് മതിയും കൊതിയും വരും അല്ലെ, ഇനി വേണ്ടേ വേണ്ട എന്ന് പറയും. അപ്പൊ അതല്ല, ആധ്യാത്മിക ലോകത്തിൽ നമുക്ക് ഒന്നും എന്താണ് നശ്വരമായ ആസ്വാദനമല്ല, പെർമനന്റ് ആണ്. നമ്മുടെ സന്തോഷവും ആസ്വാദനവും ഒക്കെ പെർമനന്റ് ആണ്. ഇവിടെ ഉള്ളത് ടെമ്പററി ആണ്. രോഗഗ്രസ്തമായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നു. അപ്പൊ ഇതിനൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മാനസിക വിഭ്രാന്തി ഉള്ള ഒരാളും നല്ല മാനസിക ആരോഗ്യമുള്ള ഒരാളിന്റെ ആസ്വാദനവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും അല്ലെ. അതായത് രോഗഗ്രസ്തമായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നു. അത് രോഗഗ്രസ്തമായ അവസ്ഥയാണ് നമ്മൾ ഇപ്പൊ ഉള്ള അവസ്ഥ. എന്താണ് നമ്മുടെ രോഗം? ഭവരോഗമാണ് അല്ലെ. ഇവിടെ ഈ ഭൗതിക ലോകത്ത് വന്നിട്ട് ഭവരോഗം പിടിപെട്ടിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ. നമുക്ക് യഥാർത്ഥത്തിലുള്ള നമ്മുടെ പൊസിഷൻ എന്താണെന്നോ നമ്മൾ എവിടെയാണെന്നോ ഒന്നും നമുക്ക് തിരിച്ചറിവില്ല, അതറിയാൻ നമ്മൾ ശ്രമിക്കുന്നുമില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കേണ്ടി വരുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയ ആസ്വാദനമാകരുത്. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ നാണമില്ലായ്മ എന്നാണ്. അപ്പോ ഭൗതിക വ്യാധി ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? നമുക്ക് യഥാർത്ഥത്തിൽ ഞാൻ ആരാണ് എന്ന് തിരിച്ചറിവില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു ആസ്വാദനം കൂടുതലായിട്ട് വരുന്നത്. മനുഷ്യജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയാസ്വാദനം ആകാൻ പാടില്ല എന്നാണ് പറയുന്നത്. നാണമില്ലാത്തത് കൊണ്ടാണ് നമുക്കത് ചെയ്യേണ്ടി വരുന്നത്. രാഷ്ട്രീയക്കാർ ലോകം ഏത് നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെ അവഗണനയുടെയും ഫലമാണിത്. ശ്രീ ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരരുതെന്ന് താക്കീത് ചെയ്യുന്നു. രാഷ്ട്രീയക്കാർ ലോകം ഏതു നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു. അതായത് രാഷ്ട്രീയക്കാരൊക്കെ വിചാരിക്കുന്നത് എന്താണ്? ഓരോ പ്രവൃത്തി കാണുമ്പോഴും അല്ലെ ഇത് നരകത്തിലേക്കാണ് പോകുന്നത് എന്ന്. പക്ഷെ അവരൊരിക്കലും മുന്നേറ്റത്തിലേക്ക് വരാൻ വേണ്ടി ഭഗവാന്റെ ആ ഒരു ഭക്തിയുടെ സേവനം ചെയ്യാനോ നമ്മൾ ആരാണെന്ന് തിരിച്ചറിയാനോ ഉള്ള പരിശ്രമം അവരാരും നടത്തുന്നില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ, ആ യഥാർത്ഥ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? ആർക്കും വിലപിക്കേണ്ട ആവശ്യമില്ല അല്ലെ. ആരും നരകത്തിലേക്ക് പതിക്കുകയില്ല. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെ അവഗണനയുടെയും ഫലമാണ്. അതായത് നമ്മള് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് വളരെ എന്താ പറയാ വളരെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ് എല്ലാവരും, എന്താ പറയാ അഡ്വാൻസ്ഡ് ആണ്. ഇപ്പോ ഇന്നത്തെ കാലത്ത് എല്ലാവരും അഡ്വാൻസ്ഡ് ആണ്. പക്ഷെ ആത്മീയമായിട്ട് എല്ലാവരും എന്താണ് താഴോട്ടാണ് പതിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നരകത്തിൽ പതിക്കുമെന്നുള്ള ഒരു ഭയം തോന്നുന്നത്. ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരരുതെന്ന് താക്കീത് ചെയ്യുന്നു. അടുത്ത പാരഗ്രാഫ് രാധാ മാതാജി അല്ലേ? ആരാ വായിക്കണ്ടേ? വായിക്കാം മാതാജി. വായിച്ചോളൂ. ശരീരത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ശരിയാക്കണമെന്നല്ല അതിന്റെ അർത്ഥം. പ്രവൃത്തികൾ നിർത്തുക എന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ജലബാധയിൽ നിന്ന് മോചിതനാകാൻ ശ്രമിക്കുമ്പോൾ ഒരുവന്റെ ശരീര താപനില മുഴുവനായി കുറയ്ക്കാത്തതുപോലെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടൽ എന്നതാണ് ശരിയായ ആശയം. ആധ്യാത്മിക ജ്ഞാന സംസ്കാരത്തിന് ശരീരത്തിന്റെയും മനസ്സിന്റെയും സഹായം ആവശ്യമാണ്. അതുകൊണ്ട് ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ശരീരവും മനസ്സും പരിരക്ഷിക്കേണ്ടതുണ്ട്. സാധാരണ താപനില 98.6 ഡിഗ്രിയിൽ നിലനിർത്തണം. ഇന്ത്യയിലെ മഹാന്മാരായ ഋഷിമാരും പുണ്യപുരുഷന്മാരും ആധ്യാത്മികവും ഭൗതികവുമായ ജ്ഞാനത്തിന്റെ സന്തുലിത ക്രമീകരണത്തിലൂടെ ഇതിനുവേണ്ടി ശ്രമിച്ചു വരുന്നു. രോഗഗ്രസ്തമായ ഇന്ദ്രിയാസ്വാദനത്തിനു വേണ്ടി മനുഷ്യബുദ്ധിയെ ദുരുപയോഗപ്പെടുത്താൻ അവർ ഒരു കാലത്തും അനുവദിച്ചിരുന്നില്ല. വേദങ്ങളിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവണതകളാൽ രോഗഗ്രസ്തരായ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മോക്ഷ തത്വങ്ങളിലൂടെ ക്രമവൽക്കരിച്ചിട്ടുണ്ട്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണവ. എന്നാൽ ഇക്കാലത്ത് ധർമ്മം, മോക്ഷം എന്നിവയിൽ ജനങ്ങൾ തൽപരരല്ല. അർത്ഥവും കാമവുമാണ് അവരുടെ ജീവിത ലക്ഷ്യം. ഇവ നേടാനായി ധർമ്മം ഉപയോഗിക്കാമെന്ന് അവർ കരുതുന്നു. അങ്ങനെ മരണശേഷം കൂടുതലായി ഇന്ദ്രിയ സുഖം സ്വർഗത്തിൽ ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ചില മതപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നു. എന്നാൽ ഇതല്ല ധർമ്മത്തിന്റെ ലക്ഷ്യം. ധർമ്മത്തിന്റെ പന്ഥാവ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. സാമ്പത്തിക വികസന അർത്ഥമാകട്ടെ ശരീരത്തെ നല്ല ആരോഗ്യാവസ്ഥയിൽ നിലനിർത്തുവാൻ ആവശ്യമാണ്. ആത്മീയ വിദ്യ സാക്ഷാത്കരിക്കാനായി ശരീരവും മനസ്സും ആരോഗ്യത്തോടെ നിലനിർത്തുക എന്നതാണ് ലക്ഷ്യം. അവിദ്യ വളർത്തുവാനായി കഴുതയെ പോലെ പണിയെടുക്കുക എന്നതല്ല ജീവിതത്തിന്റെ അർത്ഥം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അതുപോലെ നേരത്തെ വായിച്ച ഒരു പാരഗ്രാഫില് ഒരു ടെമ്പറേച്ചറിന്റെ പറയുന്നുണ്ട് അല്ലെ. അതിലെന്താ പറയുന്നത്? നമുക്ക് എല്ലാവർക്കും എന്താണ് ഭവരോഗമാണ് അല്ലെ. ഈ
പനി 105 ഡിഗ്രിയിൽ നിന്ന് 107 ഡിഗ്രിയിലാവാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കല്ല നമ്മൾ വേണ്ടത്. ഈ പനി എന്ന അവസ്ഥ എപ്പോഴാണ് വരുന്നത്? നമ്മുടെ നോർമൽ ടെമ്പറേച്ചറിൽ നിന്ന് ഹൈ ആവുമ്പോഴാണ് അല്ലെ. അപ്പൊ 98.6 അതാണ് നമ്മുടെ പനി ഇല്ലാതിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്ക് നമ്മുടെ ടെമ്പറേച്ചർ കൊണ്ടുവരികയാണ് വേണ്ടത്. അല്ലാണ്ട് 105 ഡിഗ്രി എന്ന് പറയുന്നത് ഓൾറെഡി പനിയാണ്. അത് 107 ആവാതെ നോക്കിയിട്ട് പ്രയോജനമില്ല. അത് 98.6ലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത് എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അതൊരു നോർമൽ പൊസിഷനിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ് വേണ്ടത്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്നിട്ട് ഇന്ദ്രിയാസ്വാദനവും ഈ എന്താ പറയാ അവിദ്യയായ ഇതെല്ലാം കൊണ്ട് എന്താ ചെയ്യുന്നത്? ശരിക്കും പനി പിടിച്ച് ഭവരോഗം പിടിച്ചിട്ടുള്ളവരാണ് നമ്മൾ. ആ ഭവരോഗം മാറ്റിയിട്ട് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ഭൗതിക ലോകത്ത് ടെമ്പററി വേൾഡിലാണ് നമ്മൾ ഉള്ളത്. ഇവിടെ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ഭഗവത്ഗീതയെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. ശാസ്ത്രങ്ങൾ അനുസരിച്ച് നമ്മൾ ഈ ഒരു ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് മനസ്സിലാക്കി നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് കണ്ടുപിടിച്ച് നമ്മൾ എന്താണ് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ എന്ന് കണ്ടുപിടിച്ച് നമ്മൾ അതിലേക്ക് തിരിച്ചു പോകാനുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തേണ്ടത് അല്ലെ. അല്ലാതെ നമ്മൾ ഇവിടെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത് അല്ലെ. കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ സാരമില്ല, ടോളറേറ്റ് ചെയ്ത് കുറച്ചു കാലം കൂടി ഇവിടെ പിടിച്ചു നിൽക്കേണ്ടതാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ അല്ലെ. അതാണ് അവിടെ ആ ഒരു ടെമ്പറേച്ചർ വെച്ചിട്ട് പറഞ്ഞ ഒരു കമ്പാരിസൺ വരുന്നത് അതാണ്. പിന്നെ എന്താ പറയുന്നത്? മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. അല്ലാതെ ഒരു വഴിയില്ല അല്ലെ. ആധ്യാത്മികമായുള്ള ജ്ഞാനം വികസിപ്പിച്ചാൽ മാത്രമാണ് നമുക്ക് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കുള്ളൂ. ഒരിക്കലും ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് മരണമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. ഇന്നത്തെ ജനങ്ങൾ അർത്ഥവും കാമവും നേടുന്നതിനായി ധർമ്മത്തെ ഉപയോഗിക്കാം എന്ന് കരുതുന്നു അല്ലെ. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ ഈ 4 കാര്യങ്ങളാണ് വേദങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത്. പക്ഷെ ഇവർക്ക് എന്തേ വേണ്ടു? അർത്ഥവും കാമവും മാത്രമേ ഇന്നത്തെ കാലത്ത് വേണ്ടു അല്ലെ. ധർമ്മവും വേണ്ട, മോക്ഷവും വേണ്ട. ഇതിനെ രണ്ടിനെയും വിട്ടിട്ട് ഇതിന്റെ നടുക്കുള്ള എന്താണ് അർത്ഥവും കാമവും അത് മാത്രമാണ് ധർമ്മത്തിലൂടെ ധർമ്മത്തെ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് അതിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. മരണശേഷം സ്വർഗത്തിൽ ഇന്ദ്രിയസുഖം തേടുന്നതിന് മതപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നു. നമുക്കറിയാം മാനവ സേവ, മാധവ സേവ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വരും അല്ലെ. എന്താണ്? മനുഷ്യർക്ക് സാമ്പത്തികമായിട്ട് സഹായം ചെയ്യുക, അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ളത് അല്ലെങ്കിൽ അവർക്ക് വസ്ത്രം കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വരുന്നത് അല്ലെ. പക്ഷെ ഇതുകൊണ്ടൊന്നും എന്താണ് അവർക്ക് പൂർണ്ണമായ സന്തോഷം കിട്ടില്ല അല്ലെ. അപ്പൊ എന്താ കിട്ടുന്നത്? പകരം പുണ്യം കിട്ടും, കുറച്ച് പുണ്യം കിട്ടും. ആ പുണ്യം കിട്ടിയാല് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും. അവിടെ പോയാൽ ഇവിടത്തെക്കാൾ കൂടുതൽ ഇന്ദ്രിയങ്ങൾ സുഖിപ്പിക്കാൻ സാധിക്കും. നമുക്കറിയാം ദേവേന്ദ്രനൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത് അല്ലെ, സ്വർഗത്തിൽ ഇരുന്നുകൊണ്ട്. അപ്പൊ അതുപോലെ സുഖിക്കാൻ വേണ്ടി മാത്രം കുറച്ചു കാലം സുഖിക്കാം അല്ലെ. പെർമനന്റ് സുഖം എവിടെയാണ്? ഭഗവാന്റെ ധാമത്തിലാണ്. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ വേദൈസ സർവൈർ അഹമേവ വേദ്യോ. ഭഗവാൻ ഭഗവത്ഗീതയിൽ ഒറ്റ ശ്ലോകത്തിൽ ഒറ്റ വരിയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, ഈ വേദങ്ങൾ മുഴുവൻ പഠിച്ചാലും ഭഗവാനെ അറിയാൻ മാത്രമേ സാധിക്കുള്ളൂ. ഭഗവാനെ അറിഞ്ഞാൽ നെക്സ്റ്റ് പ്രൊസീജിയർ ആണ് എന്ത്? ഭക്തി എന്ന് പറയുന്നത് അല്ലെ. ഭഗവാൻ ആരാണെന്ന് മനസ്സിലായി അത് കഴിഞ്ഞ് ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുക. അതാണ് ഇവിടെ ഏത് മാർഗം? ഭാഗവത മാർഗം അല്ലെ. ഭാഗവത സംസ്കാരം എന്താണ്? ഭഗവാനെ സേവനം, ഭക്തിയുത സേവനം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരുന്നു. എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാനെ പ്രകീർത്തിച്ചതെന്ന് കാണിച്ചു തരുന്നു. എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തന്മാര് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ ജീവിച്ചിട്ടുള്ളത്. അവരും എല്ലാം എങ്ങനെയാണ് നമുക്കറിയാം. പൃഥു മഹാരാജാവ്, അതുപോലെ പ്രഹ്ലാദ് മഹാരാജാവ്, ധ്രുവ മഹാരാജാവ്, ഇവരുടെയൊക്കെ ചരിത്രം നമുക്ക് ഭാഗവതത്തിൽ കാണാം. ധ്രുവ മഹാരാജാവ് 5 വയസ്സിൽ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ള ആളാണ്. അതുപോലെ പ്രഹ്ലാദ് മഹാരാജാവ് 5ാമത്തെ വയസ്സിൽ ഹിരണ്യകശിപു നരസിംഹമൂർത്തിയാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു അല്ലെ. അതിനുശേഷം ആ രാജ്യം ഭരിച്ചത് നമ്മുടെ പ്രഹ്ലാദ് മഹാരാജാവാണ്. ഒരുപാട് വർഷക്കാലം അദ്ദേഹം കുടുംബമായിട്ട് തന്നെ ജീവിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ എങ്ങനെ ജീവിച്ചു, അവരെന്ത് ചെയ്തു ഭഗവാന് വേണ്ടി, എങ്ങനെയാണ് ഭക്തിയുത സേവനം ചെയ്തത്, ഇതൊക്കെ നമുക്ക് പരീക്ഷിത് മഹാരാജാവ്, അദ്ദേഹം ഒരു മഹാരാജാവായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് ഭഗവാന് സേവനം നടത്തിയത്. അതുപോലെ ഗജേന്ദ്രൻ, അങ്ങനെ ഓരോരുത്തരുടെ കാര്യങ്ങൾ, ഭക്തന്മാരുടെ കാര്യങ്ങൾ നമുക്ക് ഭാഗവതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. അപ്പൊ ഇതൊക്കെ മോക്ഷം, അതായത് ഈ വേദൈച്ച സർവൈർ അഹമേവ വേദി, വേദങ്ങൾക്ക് ശേഷം ഭഗവാനെ അറിഞ്ഞതിന് ശേഷം ചെയ്യുന്ന പ്രൊസീജിയർ ആണ് എന്ത്? ഈ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അവിദ്യ വളർത്തുവാനായി കഴുതയെ പോലെ പണിയെടുക്കുകയല്ല ജീവിതത്തിന്റെ അർത്ഥം. ശ്രീമദ് ഭാഗവതത്തിൽ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപയോഗിക്കുന്നതിനായി നിർദ്ദേശിക്കുന്നു.
നമ്മള് കഴുതയെ പോലെ പണിയെടുത്തിട്ട് അവിദ്യ വളർത്തുക. എന്താണ് അവിദ്യ വളർത്തുക പറഞ്ഞാൽ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എല്ലാ എഡ്യൂക്കേഷനും, അതായത് നമ്മൾ ഓരോ കോഴ്സ് ചെയ്യും അല്ലെ, അതൊക്കെ എന്താണ് അവിദ്യ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടി കഴുതയെ പോലെ പണിയെടുക്കേണ്ട അവരല്ല നമ്മള് എന്താണ് സഭൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തി അതോക്ഷ ചെയ്യല്ലേ. നമുക്ക് ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാൻ വേണ്ടിയാണ് ഭഗവാൻ ഒരു മനുഷ്യ ജീവിതം തന്നിരിക്കുന്നത്. അത് തിരിച്ചറിവായാലെങ്കിലും തിരിച്ചറിവ് വരണമെങ്കിൽ എന്ത് വേണം? ശാസ്ത്രങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഭഗവത്ഗീത കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് മനസ്സിലാവും അല്ലെ. 18 ദിവസത്തെ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇതാണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോ നമ്മൾ അതിനുശേഷം നമ്മളെ കൊണ്ടാവും വിധത്തിൽ നമ്മൾ ഭക്തിയുത സേവനമാണ് ചെയ്യേണ്ടത്. അടുത്ത പാരഗ്രാഫ് രാധമാതച്ച് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിദ്യയുടെ പാത ശ്രീമദ് ഭാഗവതത്തിൽ സമ്പൂർണമായി അവതരിപ്പിച്ചിട്ടുണ്ട്. നിരപേക്ഷ സത്യത്തെ കുറിച്ച് അന്വേഷിക്കുന്നതിന് ജീവിതം ഉപയോഗിക്കാൻ അത് നിർദ്ദേശിക്കുന്നു. നിരപേക്ഷ സത്യത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ പടിപടിയായി സാക്ഷാത്കരിക്കുന്നു. ഈശോപനിഷത്തിലെ 10ാമത്തെ ശ്ലോകത്തിൽ വിവരിച്ച ഭഗവത്ഗീതയിലെ 18 തത്വങ്ങൾ പാലിച്ച് ജ്ഞാനവും വൈരാഗ്യവും കൈവന്ന വിശാല മനസ്കനായ ഒരു വ്യക്തിയിൽ നിരപേക്ഷ സത്യം സാക്ഷാത്കരിക്കപ്പെടുന്നു. ഈ 18 തത്വങ്ങളുടെ പ്രധാന ലക്ഷ്യം ഭഗവാനിൽ അതീന്ദ്രിയ ഭക്തിയുത സേവനം നേടുക എന്നതാണ്. അതുകൊണ്ട് എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും ഭഗവാന്റെ ഭക്തിയുത സേവനം പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. ശ്രീ രൂപഗോസ്വാമിയുടെ ഭക്തിരഥാമൃത സിന്ധുവിൽ വിദ്യയുടെ ലക്ഷ്യത്തിലേക്കുള്ള സുനിശ്ചിതമായ പാതയെക്കുറിച്ച് വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം 1:2-14 താഴെ ചേർത്ത പദങ്ങളിൽ സംഗ്രഹിക്കുന്നു. തസ്മാത് ഏകേന മനസാ ഭഗവാൻ സാത്വതാം പദി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യതാം. അതിനാൽ ഒരുവൻ ഏകമനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടതാണ്. ധർമ്മം, അർത്ഥം, കാമം എന്നിവ ഭക്തിയുത ഭഗവത് സേവനം നേടാൻ ലക്ഷ്യമാക്കിയുള്ളതല്ലാത്ത പക്ഷം അവ കേവലം അവിദ്യയുടെ വ്യത്യസ്ത രൂപങ്ങൾ മാത്രമാണ്. തുടർന്നുള്ള മന്ത്രങ്ങളിൽ ശ്രീ ഈശോപനിഷത്ത് ഇത് സൂചിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീമദ് ഭാഗവതത്തിൽ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപയോഗിക്കുന്നതിനായി നിർദ്ദേശിക്കുന്നു. അപ്പൊ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് ഭഗവാനെ നിരപേക്ഷ സത്യം അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപയോഗിക്കുക, എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ നമ്മുടെ ഈ ഒരു ജീവിതം ഉപയോഗിക്കേണ്ടതെന്ന് ശ്രീമദ് ഭാഗവതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. നിരപേക്ഷ സത്യത്തെ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ പടിപടിയായി സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് ആണ് അതല്ലേ. ആദ്യം നമ്മള് ബ്രഹ്മൻ എന്ന കാറ്റഗറിയിലാണ് നമ്മൾ മനസ്സിലാക്കുക ഭഗവാനെ. പിന്നെ പരമാത്മാവ്, ഭഗവാൻ എന്നത് ഭക്തന്മാർക്ക് മാത്രം വിസിബിൾ ആവുന്ന ഒരു കാര്യമാണ്. വിദ്യ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം 1:2-14 സംഗ്രഹിക്കുന്നു. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ദേയഃ പൂജ്യശ്ച നിത്യതാ. അതിനാൽ ഒരുവൻ ഏകമനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോ ഒരേ മനസ്സോടുകൂടി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് കേൾക്കുക, കീർത്തിക്കുക, സ്മരിക്കുക. ശ്രവണം, കീർത്തനം, സ്മരണം, ഈ 3 കാര്യങ്ങളും നമ്മൾ ഒരേ മനസ്സോടുകൂടി അല്ലെ, ഏകാഗ്രമായ മനസ്സോടുകൂടി നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാനെ കീർത്തിക്കണം, ഭഗവാനെ ഓർക്കണം അല്ലെ, സ്മരിക്കണം. അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോ ശ്രീമദ് ഭാഗവതം നമ്മൾ 2:30 ക്ലാസ് എടുക്കുന്നുണ്ട് അല്ലെ. എല്ലാവരും ഭാഗവതം കേൾക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ ധർമ്മ, അർത്ഥ, കാമ ഇവയൊക്കെ ഭക്തിത്വ സേവനത്തിന് വേണ്ടി അല്ല എങ്കിൽ എന്താണ് പറയുന്നത് ഇവിടെ? കേവലം അവിദ്യയുടെ വ്യത്യസ്ത രൂപങ്ങൾ മാത്രമാണ്. ധർമ്മ, അർത്ഥ, കാമങ്ങളൊക്കെയും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുന്നില്ല എങ്കിൽ, ഭഗവാന്റെ സേവനത്തിനൊന്നും ഉൾപ്പെടുത്താതെ വെറുതെ ഒരു എന്താ പറയാ പേരിന് ചെയ്യുന്നു അല്ലെ, നമുക്ക് വെൽബീയിങ്ങിന് വേണ്ടി മാത്രം, സുഖമായിട്ടിരിക്കാൻ വേണ്ടി മാത്രം നമ്മളത് ചെയ്യുന്നുവെങ്കിൽ അതെന്താണ്? അവിദ്യയുടെ വ്യത്യസ്ത രൂപങ്ങൾ മാത്രമാണ്. അത് ഇനിയുള്ള മന്ത്രങ്ങളിൽ വ്യക്തമാക്കി തരുന്നുണ്ട് എന്ന് പറയുന്നത് അല്ലെ. ഈ 3 ശ്ലോകങ്ങള് 9, 10, 11 ശ്ലോകങ്ങൾ വിദ്യയും അവിദ്യയും കുറിച്ചാണ് പറഞ്ഞിരുന്നത് അല്ലെ. ഈ നേരത്തെ പറഞ്ഞ 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ആ 18 കാര്യങ്ങളാണ് വിദ്യയെ കുറിച്ച് പറഞ്ഞിരുന്നത്. അതല്ലാത്തതെല്ലാം എന്താണ്? അവിദ്യയാണെന്നും പറഞ്ഞിരുന്നു അല്ലെ. അപ്പോ ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം, ഭഗവാനെ കീർത്തിക്കണം, ഭഗവാനെ സ്മരിക്കണം. ഇത് വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടുന്ന ഒന്നാണെന്ന് ഈ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ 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 ഹരേ ഹരേ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. മഹാനന്ദ കോടി വൈഷ്ണവ वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल, हरे कृष्णा, सरस्वती कृष्णा, हरे कृष्णा. മാതാജി പ്രണാമം. प्रणम